സംയുക്ത സൈനിക മേധാവി ബിപിൻ റാവത്ത് സഞ്ചരിച്ച ഹെലികോപ്റ്റർ തകർന്നു വീഴുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള ദൃശ്യങ്ങൾ പുറത്തായിട്ടുണ്ട്. റെയിൽവേ ട്രാക്കിലൂടെ പോകുന്നവരാണ് ഈ നിർണായകപരമായ ദൃശ്യങ്ങൾ പകർത്തിയത്. ഇതൊരു ഗ്രാഫിക് ഡിസൈനാണ്. വെറും 19 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യമാണ് പുറത്തായത്. ഈ ദൃശ്യത്തിന് ഒരുപാട് നിർണായകമായ റോളുകൾ വഹിക്കാനുണ്ട്. കാരണം എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത് എന്ന് ലോകം മൊത്തം ഉറ്റുനോക്കുകയാണ്. അപ്പോഴാണ് ഈ ദൃശ്യത്തിൽ മൂടൽ മഞ്ഞ് വളരെയധികം പ്രകടമായ രീതിയിൽ ദൃശ്യമാകുന്നത്. ഇത് അപകടത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ദൃശ്യവും ആയ സ്ഥിതിക്ക്, ഇത് തകർന്നു വീഴുന്നതിൻ്റെ തൊട്ടു മുമ്പുള്ള ദൃശ്യവും ആയ സ്ഥിതിക്ക് ഈ മൂടൽ മഞ്ഞും ഈ അപകടത്തിലേക്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം നിർണായകപരമായ ഒരു കാര്യത്തിലേക്ക്, ആ ഒരു പോയിന്റിലേക്ക് വളരെയധികം നിർണായകപരമായി വരികയാണ്. വല്ല അട്ടിമറികളുണ്ടോ, അതൊക്കെ ഇനിയും ഒരുപാട് അന്വേഷണങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. എല്ലാം നോക്കേണ്ടിയിരിക്കുന്നു, എല്ലാ കാര്യങ്ങളും. പക്ഷേ ഈ ദൃശ്യങ്ങൾ വളരെയധികം നിർണായകപരമായി മാറിയേക്കാണ്. എങ്ങനെയാണ്, എന്താണ്, അതിലേക്കൊക്കെ ഒരുപാട് സൂചനകൾ നൽകും. കാരണം ഒരുപാട് അട്ടിമറി സാധ്യതകളും കാരണം ഇത്രയും നല്ലൊരു ഹെലികോപ്റ്റർ, എല്ലാവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളും, അതും രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ സൈനാധിപൻ, കര, നാവിക, വ്യോമ എല്ലാത്തിനെയും ക്രോഡീകരിക്കാനുള്ള സൈനിക മേധാവി, രാജ്യവും ലോകവും മൊത്തം ഒരു നെട്ടലിലൂടെ കണ്ട ഈ ഒരു മരണത്തിന് കാരണം അട്ടിമറിയുണ്ടോ എന്നുള്ളത് വളരെയധികം നോക്കുന്ന ഈ സമയത്താണ് മൂടൽ മഞ്ഞിൻ്റെ പ്രസൻസ് ഉണ്ടെന്നും അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് കിട്ടുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട്, കാരണം ഇന്നലെ രാത്രിയൊക്കെ ഒരുപാട് ചിന്തകളുണ്ടായിരുന്നു. ഇതിൽ എന്തെങ്കിലും അട്ടിമറികൾ, എന്തെങ്കിലും തീവ്രവാദപരമായിട്ടുള്ളതോ, ഇൻസൈഡോ ഔട്ട്സൈഡോ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ദൃശ്യങ്ങൾ ഒന്നിനും മൊത്തം ആൻസർ നൽകുന്നില്ലെങ്കിലും മൂടൽ മഞ്ഞിൻ്റെ പ്രസൻസ് ഉണ്ടെന്നും ഹെലികോപ്റ്റർ തകർന്ന് വീഴുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു പെട്ടെന്നുള്ള ഒരു അനുമാനത്തിലേക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഹെലികോപ്റ്റർ തകർന്ന് വീഴുകയായിരുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ചില കാര്യങ്ങളെങ്കിലും വരുന്നുണ്ട്. ഇനിയും കൂടുതൽ ബ്ലാക്ക് ബോക്സും ഒക്കെ ചെക്ക് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരുപാട് ഇന്ത്യയിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ലെങ്കിൽ പോലും ഈ ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ ഒരുപാട് കാര്യങ്ങൾ വായിച്ചെടുക്കാൻ കഴിയും. എനിവേ, ബാക്കി അന്വേഷണങ്ങൾ നടക്കട്ടെ. റെയിൽവേ ട്രാക്കിലൂടെ പോയ അവരാണ് കണ്ടിട്ടുള്ളത്. അവർക്ക് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി അവരുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയും. സൗണ്ട് കേട്ടതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവരോട് ചോദിച്ചറിയാനുണ്ട്. അതിൽ നിന്നുള്ളൊക്കെ ഡീറ്റെയിൽസുകളൊക്കെ വരാനുണ്ട്. പക്ഷേ ഈ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ആൻസറുകൾ ഇതിൽ നിന്ന് നൽകും. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾക്ക് ആൻസറുകൾ കിട്ടാനുമുണ്ട്. ഓക്കെ, അതുകൂടി പൂർണ്ണമായി അന്വേഷണം വന്നതിന് ശേഷം ഇന്ത്യയിൽ നിങ്ങൾ അതൊക്കെ അറിയിക്കുന്നതായിരിക്കും. ഇതൊരു ഗ്രാഫിക് പിക്ചർ മാത്രമാണ്. മൂടൽ മഞ്ഞ് പ്രകടമായ രീതിയിൽ തന്നെ കാണുന്നുണ്ട്. ഓക്കെ.